ओके मेस्टोपोजी कहने नमुक पढ़ान स्टार्टोपोजी स्टार्टोपोजी मत पेरकूँ अब स्टार नेटवर्क स्टार्टोपोजी अब इन नेटवर्क और सेंट्रल नेटवर्क डिवाइस अदायद स्विच अल हब अने डिवाइस सेंट्रल ओके स्टार नेटवर्क अल्टरनेटली रेफर्ड टू आज द स्टार टोपोलॉजी अलग स्टार नेटवर्क इज वन ऑफ द मोस्ट कॉमन नेटवर्क सेटअप इन दिस कॉन्फ़िगरेशन एवरी नोड कनेक्टेड टू ए सेंट्रल नेटवर्क डिवाइस अब ईर नेटवर्क इत का और रिंग टोपोलॉजी पोले तोहू राउंड का पक्षे कनेक्शन व्यत कनेक्शन ओरो कंप्यूटर अलग ओरो नोडू सेंटरल डिवाइस कनेक्ट पक्षे नम्मले रिंग टोपोलॉजी ओरो कंप्यूटर तोट्टडुत्त कंप्यूटर लिंक अल सेंटरल डिवाइस ओके अब इन दिस कॉन्फ़िगरेशन एवरी नोड कनेक्टेड टू ए सेंट्रल डिवाइस लाइक ए हब स्विच और कंप्यूटर अलग राउटर अगर सेंट्रल डिवाइस कनेक्टेड ए हब और स्विच इज ए नेटवर्किंग डिवाइस दैट ट्रांसफर data from one device to another hub switch ennu parnu kaniyale nammal oru computer nathunu data mattoru computer lkku pass cheyan vendite use cheyina oru mediator allengil adinte central nikkunna oru device aanu okay data transfer cheyyallathu maattangal onnum varuthilla a hub or switch is a networking device that transfer data from one device to another device okay it act as a transmission medium okay ee hubum switch okke idana data kaimaarana oru medium aitaanu work cheyyunnathu okay data evidunnu evadthekku kaimaaranam nulla kaaryangalokke adile theermanikkanum pattum latest aitulla devicesgalil adu njan parayam the central network Device act as a server, and the peripheral device act as client. Okay, दिना इतने सेंडर लेने लगूना डिवाइस, एक कंप्यूटर आनंद निगले, अदरो सर्वर आइटम वर्क कियो, मटेरियल कंप्यूटर क्लाइंट आइटम वर्क कियो. पिन्ने All the data has to come from the central hub itself. All data yum, this central le, this data variyan poonadi. So onnamatte suppose ee oru computer nathunnu vera oru computer like data transfer cheyyananengile adu ee central ulla device variyan ee data povu. ओके अब ऐसी डाट एवडत सेंट्रल डाट वीच द वर्क स्टेशन वेल फेल टू अक्वायर द डाट इट कैन बी रिसीव्ड बाय अनदर वर्क स्टेशन इन सेंट्रल डाट ऐसी कंप्यूटर डाट आक्स पटील कदे डाट मत कंप्यूट आक्स पटू मत कंप्यूटर ई सेंट्रल डिवाइस एक्सेस ओके इफ द वर्क स्टेशन फेल टू अक्वायर द डाट इट कैन बी रिसीव्ड बाय अनदर वर्क स्टेशन ओके एनी अनदर वर्क स्टेशन
അപ്പൊ ഇതിനകത്തുള്ള ഒരു ഡാറ്റ സപ്പോസ് ഈ ഒന്നാമത്തെ കമ്പ്യൂട്ടറിന് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് മറ്റുള്ള എല്ലാ കമ്പ്യൂട്ടറിനും ആ ഡാറ്റ കിട്ടും. ഓക്കെ, ഇപ്പൊ ഡാറ്റയ്ക്ക് പ്രോബ്ലം ഒന്നുമില്ല, ഡാറ്റ മറ്റുള്ള എല്ലാ കമ്പ്യൂട്ടറിനും ആക്സസ് ചെയ്യാൻ പറ്റും. ഓൾസോ ദ സെൻട്രൽ ഹബ് കാൻ ആക്ട് ആസ് എ വർക്ക് സ്റ്റേഷൻ ഫോർ എനി അതർ ഹബ് മേക്കിംഗ് ദ നെറ്റ്വർക്ക് സ്കെയിലബിൾ. ഇപ്പോൾ ഇതിനകത്തോട്ട് കൂടുതൽ നെറ്റ്വർക്കൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഈസിയാണ്. കൂടുതൽ നെറ്റ്വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സെൻട്രൽ ഹബിലോട്ട് കണക്ട് ചെയ്താൽ മതി. അതിൻ്റെ ഐ പി അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടോളും. അതുകൊണ്ട് തന്നെ സ്കെയിലിംഗ് ഈസിയാണ്. ഓക്കെ, മേക്കിംഗ് ദ സ്റ്റാർ ടോപ്പോളജി മോസ്റ്റ് കോമൺലി യൂസ്ഡ് ടോപ്പോളജി. അപ്പോൾ അതൊരു ബെനിഫിറ്റാണ്. നമ്മുടെ ഈ ഒരു സ്റ്റാർ ടോപ്പോളജിയിൽ കൂടുതൽ നെറ്റ്വർക്കൊക്കെ ആഡ് ചെയ്യാൻ നമ്മൾ എക്സ്ട്രാ നെറ്റ്വർക്ക് ഈ സെൻട്രൽ ഡിവൈസിലോട്ട് കണക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഒക്കെ നോക്കാം. അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ സെൻട്രലൈസ്ഡ് മാനേജ്മെൻറ്റ് ഓഫ് ദ നെറ്റ്വർക്ക് ത്രൂ ദ യൂസ് ഓഫ് സെൻട്രൽ കമ്പ്യൂട്ടർ ഹബ് ഓർ സ്വിച്ച്. അപ്പോൾ സെൻട്രലായിട്ട് ഉള്ള ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. അതിൽ ഡാറ്റ ആയാലും എന്തായാലും ആ സെൻട്രൽ ഡിവൈസ് വഴിയാണ് പോവുക. അത് സ്വിച്ച് ആയാലും ശരി, ഹബ് ആയാലും ശരി, കമ്പ്യൂട്ടർ ആയാലും ശരി, ആ ഒരു ഡിവൈസ് സെൻട്രൽ ഡിവൈസ് വഴിയാണ് ഡാറ്റ പോവുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഹബ് എന്താണ്, സ്വിച്ച് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പാടില്ല ആയിരിക്കും മിക്കവാറും. അതിനുള്ള ഒരു വീഡിയോ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, എന്താണ് ഹബ്ബ് എന്താണ് സ്വിച്ച് എന്നുള്ളത്. ഞാൻ തന്നെ പറഞ്ഞിരുന്നുണ്ട് ഒന്നുകൂടെ. അതായത് ഹബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ USB എക്സ്റ്റൻഷൻ പോർട്ട് അറിയില്ലേ. USB എക്സ്റ്റൻഷൻ പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു USB ഡിവൈസ് കണക്ട് ചെയ്താൽ അതിനകത്തോട്ട് നമുക്ക് വേറെ ഒന്നോ രണ്ടോ ഡിവൈസ് കൂടെ കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ അതിനകത്ത് വേറെ ബൂസ്റ്റിങ്ങും കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ല. ജസ്റ്റ് ഒന്നാമത്തെ USB ഹബ്ബിൽ വരുന്ന ഡാറ്റ മറ്റുള്ള ഡിവൈസിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അത് എല്ലാ പോർട്ടലും, ഒന്നാമത്തെ പോർട്ടലിൽ വരുന്ന അതേ ഡാറ്റ തന്നെ ആ USB ഹബ്ബ്, അതായത് ഹബ്ബിൻ്റെ എല്ലാ പോർട്ടലും സെയിം ഡാറ്റ ആയിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നടുവിൽ ഇപ്പോൾ സെൻട്രലിൽ നിൽക്കുന്നത് ഒരു ഹബ്ബാണെന്ന് കരുതാം. ഓക്കെ, ഈ സെൻട്രൽ ഡിവൈസ് ഒരു ഹബ്ബാണെന്ന് കരുതുക. അപ്പോൾ ഒന്നാമത് ഈ ഒരു കമ്പ്യൂട്ടറിനകത്ത് നിന്ന് ഒരു കേബിള് ഇതിൻ്റെ ഹബിൻ്റെ ഒരു പോയിന്റിലോട്ട് കണക്ട് ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നൊരു ഡാറ്റ ഇപ്പോൾ രണ്ടാമത്തെ, അല്ലാതെ ഈ ഒരു കമ്പ്യൂട്ടറിലേക്ക് സെൻഡ് ചെയ്യുകയാണെന്ന് കരുതുക. അപ്പോൾ എന്താ സംഭവിക്കാം, ഒന്നാമത്തെ ഈ പറഞ്ഞ കമ്പ്യൂട്ടറിനകത്ത് നിന്ന് ഒരു സിഗ്നല് ഈ ഹബിലോട്ട് വരും. ഈ ഹബിൻ്റെ അകത്തു നിന്ന് ഇതിനകത്ത് വേറെ 6-7 പോർട്ട് ഉണ്ടാവും അല്ലേ, 6-7 കണക്ഷൻ ഉണ്ട്. ആ 6-7 കണക്ഷൻ, എല്ലാ കണക്ഷനിലും ഈ ഒരു ഡാറ്റ അതേ രീതിയിൽ അവൈലബിൾ ആയിരിക്കും. അതിൽ നിന്നും ഏത് കമ്പ്യൂട്ടറിലേക്കാണോ ഈ ഡാറ്റ സെൻഡ് ചെയ്തത് ആ കമ്പ്യൂട്ടറിൻ്റെ അഡ്രസ്സ്, ഓക്കെ, ആ കമ്പ്യൂട്ടറിൻ്റെ അഡ്രസ്സുള്ള കമ്പ്യൂട്ടർ, അതിപ്പോൾ ഈ ഒരു കമ്പ്യൂട്ടർ മാത്രമാണ് ഈ ഒരു അഡ്രസ്സിൽ ഉണ്ടാവും. ഓക്കെ, മറ്റുള്ള കമ്പ്യൂട്ടറൊക്കെ വേറെ വേറെ IP അഡ്രസ്സിലായിരിക്കും, അല്ലെങ്കിൽ നെറ്റ്വർക്ക് അഡ്രസ്സിലായിരിക്കും, അല്ലെങ്കിൽ MAC അഡ്രസ്സിലായിരിക്കും. ഓക്കെ, അപ്പോൾ ഏത് കമ്പ്യൂട്ടറിലേക്കാണോ ഡാറ്റ ആവശ്യമുള്ളത് ആ ഒരു കമ്പ്യൂട്ടർ മാത്രമാണ് ഡാറ്റ സ്വീകരിക്കും, ഓക്കെ, ആ ഡാറ്റ പ്രോസസ്സ് ചെയ്യും. പക്ഷേ മറ്റുള്ള എല്ലാ കമ്പ്യൂട്ടറിൻ്റെ പോർട്ടുകളിലും ഈ ഡാറ്റ അവൈലബിളായിരിക്കും. അതാണ് ഒരു ഹബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഹബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ USB ഹബ്ബ് പോലെ, അല്ലെങ്കിൽ നമ്മുടെ എക്സ്റ്റൻഷൻ കേബിളില്ലേ നമ്മൾ കറണ്ടൊക്കെ എടുക്കുന്നത്, ഏതാണ്ട് അതുപോലെ തന്നെ എന്ന് പറയാം. നമ്മളെ ഔട്ട്ലെറ്റ്, അതിനകത്തുള്ള പവർ
230 ആണെങ്കിൽ ആ 230 ഇപ്പോൾ നാല് കമ്പ്യൂട്ടർ കണക്ട് ചെയ്യണം അല്ലെങ്കിൽ നാല് ഡിവൈസ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാല് പ്ലഗ് യൂസ് ചെയ്യുക അതിനകത്ത് അല്ലേ, വയർ എക്സ്റ്റൻഷൻ കേബിളിനകത്ത്. അപ്പോൾ ഒന്നാമത്തെ പിന്നിലും രണ്ടാമത്തെ പിന്നിലും മൂന്നാമത്തെ പിന്നിലും നാലാമത്തെ പോയിന്റിലും എല്ലാം ഒരേ വോൾട്ടേജും ഒരേ കറണ്ടും എല്ലാം ആയിരിക്കും. അതുപോലെയാണ് ഹബ്ബ് വർക്ക് ചെയ്യുന്നത്. അതായത് ഹബ്ബിൻ്റെ ഒരു പോയിന്റിലോട്ട് നമ്മളൊരു സിഗ്നൽ കൊടുത്താൽ ആ ഹബ്ബിലുള്ള മറ്റുള്ള നാലോ അഞ്ചോ എത്ര പോർട്ടാണോ, 8 പോർട്ട് വരുന്നുണ്ട്, 4 പോർട്ട് വരുന്നുണ്ട്, ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള എല്ലാ പോർട്ടിലും അതേ ഡാറ്റ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അതാണ് ഹബ്ബ് എന്ന് പറയുന്നത്. സ്വിച്ച് ആണെങ്കിൽ സ്വിച്ചും കാഴ്ചയിൽ ഏതാണ്ട് ഒരേ ഡിവൈസ് തന്നെയായിരിക്കും. ഹബ്ബ് സ്വിച്ച് കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നും നമുക്ക് അറിയില്ല. ഓക്കെ, അപ്പോൾ ഒരു സ്വിച്ചാണ് കണക്ട് ചെയ്തതെങ്കിൽ ഇപ്പോൾ ഒന്നാമത്തെ കമ്പ്യൂട്ടറിന്, അതായത് ഈ ഒരു കമ്പ്യൂട്ടറിൻ്റെ അകത്തു നിന്ന് അതിന് താഴെയുള്ള ഈ ഒരു കമ്പ്യൂട്ടറിലേക്ക് ഡാറ്റ സെൻഡ് ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുക, ഒരു ഡാറ്റ സിഗ്നല് ഇതിൻ്റെ സ്വിച്ചിൻ്റെ പോർട്ടിലോട്ട് വരും. ആ പോർട്ടിൻ്റെ അകത്തു നിന്ന് ഇതിൻ്റെ അകത്തുള്ള സോഫ്റ്റ്വെയറും കണക്ഷനും ഒക്കെ എന്താണ് ലോജിക്കലി വർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് ഏതിലേക്കാണോ, ഏത് കമ്പ്യൂട്ടറിലേക്കാണോ നമ്മൾ ഡാറ്റ സെൻഡ് ചെയ്തത് അതിലേക്ക് മാത്രമാണ് ഡാറ്റ ഫോർവേഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ മറ്റുള്ള കമ്പ്യൂട്ടറിലേക്ക് ആ ഡാറ്റ ഫ്ലോ ഉണ്ടാവില്ല സ്വിച്ച് ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഏത് കമ്പ്യൂട്ടറിന് ഏത് കമ്പ്യൂട്ടറിലേക്കാണോ ഡാറ്റ സെൻഡ് ചെയ്തത് അല്ലെങ്കിൽ സിഗ്നൽ പാസ് ചെയ്തത് ആ ഒരു പാത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പോർട്ടിലേക്ക് മാത്രമേ ഇതിനകത്ത് കണക്ഷൻ ഉണ്ടാവും. മറ്റുള്ള കണക്ഷനിലേക്ക്, അതായത് മറ്റുള്ള പോർട്ടുകളിലേക്ക് ഈ ഡാറ്റ പാസ് ചെയ്യില്ല. അപ്പോൾ അതാണ് സ്വിച്ച്. ഓക്കെ, ഹബ്ബും സ്വിച്ചുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, സെൻട്രലൈസ്ഡ് മാനേജ്മെൻറ്റ് ഓഫ് ദി നെറ്റ്വർക്ക് ത്രൂ ദ യൂസ് ഓഫ് സെൻട്രൽ കമ്പ്യൂട്ടർ ഹബ്ബ് ഓർ സ്വിച്ച്. അങ്ങനെയുള്ള ഒരു ഡിവൈസ് ആയിരിക്കും സെൻട്രൽ ഉണ്ടാവുക. പിന്നെ ഈസി ടു ആഡ് അനദർ കമ്പ്യൂട്ടർ ടു ദിസ് നെറ്റ്വർക്ക്. നേരത്തെ പറഞ്ഞു ഞാൻ, ഒരു കമ്പ്യൂട്ടർ എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഈ സെൻട്രൽ ഡിവൈസിലേക്ക് പ്ലഗ് ഇൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അപ്പോൾ ആ നെറ്റ്വർക്കിൻ്റെ ഭാഗമായിക്കോളും. പിന്നെ ഇഫ് വൺ കമ്പ്യൂട്ടർ ഓൺ ദിസ് നെറ്റ്വർക്ക് ഫെയിൽസ് ദ റെസ്റ്റ് ഓഫ് ദ നെറ്റ്വർക്ക് കണ്ടിന്യൂസ് ടു ഫങ്ഷൻ നോർമലി. അപ്പോൾ ഈ നെറ്റ്വർക്കിനകത്തുള്ള ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ ഫെയിൽ ആവുകയാണെങ്കിൽ അത് മറ്റുള്ള നെറ്റ്വർക്കിനെ എഫക്റ്റ് ചെയ്യൂല. അപ്പോൾ ഇതിനകത്ത് ഈ എക്സാമ്പിളിനകത്ത് ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ കേടാവുകയാണെങ്കിൽ അത് ഈ നെറ്റ്വർക്കിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, അത് ആ ഒരു പർട്ടിക്കുലർ കമ്പ്യൂട്ടറിനെ മാത്രം ബാധിക്കുന്ന പ്രോബ്ലമാണ്. ഓക്കെ, ഇതിൻ്റെ കേബിൾ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറിൻ്റെ കേബിൾ വർക്ക് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ആ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള കേസിൽ മറ്റുള്ള യൂസർക്ക്, അതായത് മറ്റുള്ള ക്ലയൻറ്റുകൾക്ക് ഡാറ്റ കിട്ടാനും ഡാറ്റ സെൻഡ് ചെയ്യാനും ഒരു പ്രോബ്ലം ഇല്ല, ഈ നെറ്റ്വർക്കിന് ഒരു ഡാമേജും വരുന്നില്ല. ഓക്കെ, പിന്നെ ഡിസഡ്വാൻറ്റേജസ് നോക്കാം. മേ ഹാവ് എ ഹയർ കോസ്റ്റ് ടു ഇംപ്ലിമെൻറ്റ് എസ്പെഷ്യലി വെൻ യൂസിങ് എ സ്വിച്ച് ഓർ റൗട്ടർ ആസ് ദ നെറ്റ്വർക്ക് ഡിവൈസ്. ഓക്കെ, അപ്പോൾ ഒരു ഹബ്ബാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വില കുറവായിരിക്കും, പക്ഷേ നമ്മൾ ഒരു സ്വിച്ച് നെറ്റ്വർക്ക് സ്വിച്ചോ റൗട്ടറോ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു നെറ്റ്വർക്ക് സിസ്റ്റം ഇംപ്ലിമെൻ്റ് ചെയ്യാൻ കോസ്റ്റ് കൂടുതലായിരിക്കും. ഓക്കെ, മേ ബി ഹയർ കോസ്റ്റ് ടു ഇംപ്ലിമെൻറ്റ്, അതായത് സ്വിച്ചോ റൗട്ടറോ യൂസ് ചെയ്യുകയാണെങ്കിൽ നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള കോസ്റ്റ് കൂടുതലായിരിക്കും. ദ സെൻട്രൽ നെറ്റ്വർക്ക് ഡിവൈസ് ഡിറ്റർമൈൻസ് ദ പെർഫോമൻസ് ആൻഡ് നമ്പർ ഓഫ് നോഡ്സ് ദ സിസ്റ്റം ക്യാൻ ഹാൻഡിൽ. ഓക്കെ, ദ നെറ്റ്വർക്ക് ക്യാൻ ഹാൻഡിൽ, അതായത് സെൻട്രലിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന ഡിവൈസ് ഒരു 8 പോർട്ടുള്ള ഒരു സ്വിച്ചാണെങ്കിൽ
നമുക്ക് അതിനകത്ത് മാക്സിമം 8 ഡിവൈസ് കണക്ട് ചെയ്യാൻ പറ്റും ഓക്കേ 4 പോർട്ടുള്ള ഡിവൈസ് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് മൊത്തം 4 ഡിവൈസേ കണക്ട് ചെയ്യാൻ പറ്റും അപ്പോൾ ആ സെൻട്രൽ ഡിവൈസ് ആണ് തീരുമാനിക്കുന്നത് അതിന്റെ പെർഫോമൻസും നമ്പർ ഓഫ് നോഡ്സും അല്ലേ നമ്മൾ സെൻട്രലിൽ ഏത് ഡിവൈസ് എത്ര പോർട്ടുള്ള ഡിവൈസ് ആണോ കണക്ട് ചെയ്യുന്നത് അത്രയും ഡിവൈസേ നമുക്ക് ആ ഒരു നെറ്റ്‌വർക്കിൽ കണക്ട് ചെയ്യാൻ പറ്റും ഇഫ് ദ സെൻട്രൽ കമ്പ്യൂട്ടർ ഹബ് ഓർ സ്വിച്ച് ഫെയിൽസ് ദ എൻ്റയർ നെറ്റ്‌വർക്ക് ഗോസ് ഡൗൺ ആൻഡ് ഓൾ കമ്പ്യൂട്ടേഴ്സ് ആർ ഡിസ്കണക്റ്റഡ് ഫ്രം ദ നെറ്റ്‌വർക്ക് ഇപ്പോൾ സെൻട്രലിലുള്ള ആ ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റം അതിന് ഡാമേജ് വരികയാണെങ്കിൽ മൊത്തം നെറ്റ്‌വർക്കിന് കംപ്ലൈൻറ്റ് വരും അത് സെൻട്രലിലുള്ള ഡിവൈസ് ഒരു സ്വിച്ച് ആയാലും ഹബ് ആയാലും ഒരു റൗട്ടർ ആയാലും കമ്പ്യൂട്ടർ ആയാലും ആ ഒരു സെൻട്രൽ ഡിവൈസിന് ഡാമേജ് വരികയാണെങ്കിൽ അത് മൊത്തം സിസ്റ്റത്തിനെ അതായത് മൊത്തം നെറ്റ്‌വർക്കിനെ ഡാമേജ് ആക്കും ഓക്കെ അതാണ് ഈ സ്റ്റാർ ടോപ്പോളജി ഇനി നമുക്ക് നോക്കേണ്ടത് ട്രീ ടോപ്പോളജി എന്താണ് ട്രീ ടോപ്പോളജി എന്നുള്ള കാര്യം നോക്കാം അത് ചിത്രം നോക്കുക ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതിനകത്ത് സെൻട്രലിൽ കൂടെ നോക്കിയാൽ ഇതിനകത്തൊരു ബസ് ടോപ്പോളജി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ഒരു ബേസ് ലൈന് പോകുന്നുണ്ട് അതിനകത്തോട്ട് ഓരോ ഡിവൈസ് രണ്ട് സൈഡിൽ നിന്നും വന്ന് കണക്ട് ചെയ്യുന്നുണ്ട് അല്ലേ ഒരു സെൻട്രൽ ലൈനിലോട്ടാണ് മറ്റുള്ള നെറ്റ്വർക്ക് കണക്റ്റ് ആവുന്നത് പക്ഷെ ഇതിനകത്ത് ഒരു സിംഗിൾ കമ്പ്യൂട്ടറല്ല കണക്ട് ചെയ്യുന്നത് പകരം മറ്റൊരു നെറ്റ്വർക്ക് തന്നെയാണ് കണക്ട് ചെയ്യുന്നത് ആ നെറ്റ്വർക്കിൽ തന്നെ പല ടൈപ്പ് നെറ്റ്വർക്ക് ഉണ്ടാവും അല്ലേ സ്റ്റാർ നെറ്റ്വർക്ക് ഉണ്ടാവും ഓക്കെ ട്രീ ടോപ്പോളജി ഇസ് എ സ്പെഷ്യൽ കൈൻഡ് ഓഫ് ബസ് ടോപ്പോളജി ഓക്കെ ട്രീ ടോപ്പോളജി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരം ബസ് ടോപ്പോളജിയാണ് ഹിയർ ദ സെൻട്രൽ നോഡ്സ് ആർ സെൻട്രൽ ബസ് ആർ കണക്റ്റഡ് ടു ദ മെയിൻ ബസ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഓരോ നെറ്റ്വർക്കിനകത്തും ഓരോ സെൻട്രൽ നെറ്റ്വർക്ക് സെൻട്രൽ ഡിവൈസ് ഉണ്ട് അല്ല ഇതിനകത്ത് ഈ ഒരു സെൻട്രൽ ഡിവൈസ് ഉണ്ട് തൊട്ടുപുറത്തതിനകത്ത് വേറൊരു സെൻട്രൽ ഡിവൈസ് ഉണ്ട് അതിന് താഴെയുള്ളതിലും വേറൊരു സെൻട്രൽ ഡിവൈസ് ഉണ്ട് ആ സെൻട്രൽ ഡിവൈസ് ആണ് ഈ മെയിൻ ബസ്സിലോട്ട് കണക്ട് ചെയ്യുന്നത് അല്ലേ ആ മെയിൻ ബസ്സിലോട്ട് സെൻട്രൽ ഡിവൈസുകളാണ് കണക്ട് ചെയ്യുന്നത് ദീസ് നോഡ്സ് ഓർ ഹബ്സ് ആർ ഓൾസോ കോൾഡ് റൂട്ട് നോഡ്സ് ഓക്കെ ഇങ്ങനെ ഈ സെൻട്രൽ ബസ്സിലേക്ക് കണക്ട് ചെയ്യുന്ന ഇത്തരം നോഡുകളെ അല്ലെങ്കിൽ ഹബ്ബുകളെ എന്താണ് പറയുന്നത് റൂട്ട് നോഡ് ഓക്കെ ഇതിൻ്റെ വേര് ഇതിൻ്റെ റൂട്ട് നോഡ് എന്ന് പറയും ദ അതർ പെരിഫറൽ നോഡ്സ് ആർ കണക്റ്റഡ് ടു ദോസ് നോഡ്സ് ഓർ ഹബ്സ് ഓക്കെ മറ്റുള്ള ഡിവൈസുകളൊക്കെ കണക്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു നോഡിലേക്കാണ് ഓക്കെ ഈ മറ്റുള്ള കമ്പ്യൂട്ടറുകളൊന്നും നേരിട്ട് ഈ സെൻട്രൽ ഹബ്ബിൽ സെൻട്രൽ റൂട്ടിലോട്ട് കണക്ട് ചെയ്യുന്നില്ല അപ്പോൾ മറ്റുള്ള പെരിഫറൽസ് അല്ലെങ്കിൽ മറ്റുള്ള കമ്പ്യൂട്ടറുകളെ നമ്മൾ പറയുന്ന പേരാണ് ഡിസെൻഡൻ്റ് നോഡ്സ് ഡിസെൻഡൻ്റ് നോഡ്സ് ഓക്കെ ഈ സെൻട്രൽ മെയിൻ ബസ്സിലോട്ട് അല്ലെങ്കിൽ സെൻട്രൽ ലൈനിലോട്ട് കണക്ട് ചെയ്യുന്ന നോഡുകളെ അല്ലെങ്കിൽ ഹബ്ബുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് റൂട്ട് നോഡ് ആ റൂട്ട് നോഡിലോട്ട് കണക്ട് ചെയ്തിട്ടുള്ള മറ്റ് നോഡുകളെ അല്ലെങ്കിൽ മറ്റ് കമ്പ്യൂട്ടറുകളെ വിളിക്കുന്ന പേരാണ് ഡിസെൻഡൻ്റ് നോഡ് ഓക്കെ അത് ഓർത്ത് വയ്ക്കാം ലൈക്ക് ദ ബസ് ടോപ്പോളജി ടെർമിനേറ്റേഴ്സ് ആർ അറ്റാച്ച്ഡ് അറ്റ് ബോത്ത് എൻഡ് ടു ഡിഫൈൻ ദ ലെങ്ത് ഓഫ് മെയിൻ ബസ് ഓക്കെ ബസ് ടോപ്പോളജി നിങ്ങൾക്കറിയാം അതിൻ്റെ രണ്ട് എൻഡിലും ഒരു ടെർമിനേറ്റർ കണക്ട് ചെയ്തിട്ടുണ്ടാവും ഓക്കെ അതുപോലെ തന്നെ
ഈ ട്രീ ടോപ്പോളജിയിലും അതിൻ്റെ മെയിൻ ബസ്സിൻ്റെ രണ്ട് എൻഡിലും ഓരോ ടെർമിനേറ്ററുകൾ കണക്ട് ചെയ്തിട്ടുണ്ടാവും. ദിസ് ടൈപ്പ് ഓഫ് ടോപ്പോളജി ഈസ് യൂസ്ഡ് ഇൻ ഡാറ്റാബേസ് സിസ്റ്റംസ് വേർ ദ ഡാറ്റ ഹാസ് ടു ബി ഷെയർഡ് ഇൻ ഹൈറാർക്കിയൽ മാനർ. അപ്പോൾ ഈ ഒരു നെറ്റ്വർക്ക്, അതായത് ട്രീ ടോപ്പോളജിയാണ് ഒരുപാട് ഡാറ്റ ബേസ് സിസ്റ്റത്തിലൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡാറ്റ ഒരു ഹൈറാർക്കിയൽ ഓർഡറിൽ ഷെയർ ചെയ്യേണ്ട കേസുകളിലൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. സം ഫയൽ സിസ്റ്റം സച്ച് ആസ് NTFS ഓക്കെ NTFS ആൻഡ് HFS ആർ ബേസ്ഡ് ഓൺ ബി ട്രീസ്. അതായത് അതിൽ ഒരു ട്രീ ടോപ്പോളജിയാണ് കണക്ട് ചെയ്യുന്നത്. NTFS ഫയൽ സിസ്റ്റത്തിനകത്തും പിന്നെ HFS ഹൈറാർക്കിയൽ ഫയൽ സിസ്റ്റത്തിനകത്തും എന്താണ് ബി ട്രീസ് എന്ന് പറഞ്ഞ ഒരു ഫയൽ എന്താണ് നെറ്റ്വർക്ക് സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. അഡ്വാൻറ്റേജസ് ഓഫ് ട്രീ ടോപ്പോളജി. ഇഫ് വൺ ബ്രാഞ്ച് ഓർ ഡിസെൻറ് നോഡ് ഹാസ് പ്രോബ്ലം ഇറ്റ് വിൽ നോട്ട് എഫക്ട് ദ എൻറ്റയർ നെറ്റ്വർക്ക്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നോഡ് എന്ന് പറയും, നമ്മൾ റൂട്ട് നോഡ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു റൂട്ട് നോഡിൽ ഏതെങ്കിലും ഒരു റൂട്ട് നോഡിന് കംപ്ലൈൻറ്റ് വന്നാൽ മറ്റുള്ള നെറ്റ്വർക്കിന് പ്രോബ്ലം വരുന്നില്ല. അതുപോലെ തന്നെ ഡിസെൻഡൻറ്റ് നോഡായിട്ട് പറഞ്ഞിട്ടുള്ള സൈഡിൽ കണക്ട് ചെയ്തിട്ടുള്ള മറ്റ് കമ്പ്യൂട്ടറുകൾക്ക് കംപ്ലൈൻറ്റ് വന്നാലും മൊത്തം നെറ്റ്വർക്കിന് അത് ബാധിക്കുന്നില്ല. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ ആഡിങ് മോർ ബ്രാഞ്ചസ് ടു മെയിൻ ബസ്സസ് ബിക്കം ഈസിയർ. ഇപ്പോൾ കൂടുതൽ കമ്പ്യൂട്ടർ കണക്റ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. കൂടുതൽ കമ്പ്യൂട്ടറുകളോ അല്ലെങ്കിൽ കൂടുതൽ നെറ്റ്വർക്ക് ഇതിനകത്തോട്ട് ഈസി ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആഡിങ് മോർ ബ്രാഞ്ചസ് എന്നാണ് പറയുന്നത്. ആഡിങ് മോർ കമ്പ്യൂട്ടറും ഈസിയാണ്. ഇതിലേതെങ്കിലും നെറ്റ്വർക്കിൽ നമുക്ക് കൂടുതൽ കമ്പ്യൂട്ടർ ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കൂടുതൽ ബ്രാഞ്ചസും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. വേറൊരു നെറ്റ്വർക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനും പറ്റും, അതും ഈസിയാണ്. എക്സിസ്റ്റിംഗ് നെറ്റ്വർക്ക് ക്യാൻ ബി എക്സ്പാൻഡ് യൂസിങ് ട്രീ ടോപ്പോളജി. അപ്പോൾ ഓൾറെഡി ഒരു നെറ്റ്വർക്ക്, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നെറ്റ്വർക്ക് ഒരു ട്രീ ടോപ്പോളജി ആയിട്ട് മാറ്റാനും വളരെ ഈസിയാണ്. ഡിസഡ്വാൻറ്റേജസ് നോക്കാം. ദ മെയിൻ ബസ് കണക്ട്സ് മെനി സബ് ബ്രാഞ്ചസ് ആൻഡ് ഇഫ് ഇറ്റ് ഹാസ് എനി കോംപ്ലിക്കേഷൻസ് ഇറ്റ് എഫക്ട്സ് ദ ഹോൾ നെറ്റ്വർക്ക്. ഇറ്റ് മേ ഓൾസോ ലീഡ് ടു നെറ്റ്വർക്ക് ഷട്ട് ഡൗൺ. അതായത് നമ്മൾ ബസ് ടോപ്പോളജിയിൽ പറഞ്ഞതുപോലെ ഈ മെയിൻ ലൈനിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ, ഈ മെയിൻ ബസ്സിൽ എന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ അത് ഈ മൊത്തം നെറ്റ്വർക്കിനെ ബാധിക്കും. ഓക്കെ, മൊത്തം നെറ്റ്വർക്ക് ഡൗൺ ആവും. കാരണം എല്ലാ ഡിവൈസുകളും എല്ലാ നെറ്റ്വർക്ക് കമ്പ്യൂട്ടറുകളും ഈ മെയിൻ ബസ്സിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. മോർ കേബിളിംഗ് ഈസ് റിക്വയർഡ്. അപ്പോൾ ഈ ട്രീ ടോപ്പോളജിയിൽ കേബിളിംഗ് കൂടുതലാണ്. ഇറ്റ് ഈസ് ഹാർഡ് ടു അറേഞ്ച് ആൻഡ് ഗ്രൂപ്പ് ദ നോഡ്സ്. ഓരോ ഗ്രൂപ്പുകളും നോഡുകളും അറേഞ്ച് ചെയ്ത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇറ്റ് ഈസ് എക്സ്പെൻസീവ് ടു ഇൻസ്റ്റാൾ ദിസ് ടൈപ്പ് ഓഫ് ടോപ്പോളജി. കാരണം ഒന്നിൽ കൂടുതൽ സെൻട്രൽ ഡിവൈസുകൾ വരുന്നുണ്ട്, കൂടുതൽ കേബിളുകൾ വരുന്നുണ്ട് അല്ലേ, അതുകൊണ്ട് തന്നെ ഇത് എക്സ്പെൻസീവാണ്.
ഡിഫിക്കൽട്ട് ടു കോൺഫിഗർ ആൻഡ് മെയിൻറ്റെയിൻ ദ നെറ്റ്വർക്ക്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് തന്നെ നെറ്റ്വർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ, കോൺഫിഗർ ചെയ്യാനും കുറച്ച് ഡിഫിക്കൽട്ടി ഉണ്ട്. ഓക്കെ, അതാണ് ഈ ട്രീ ടോപ്പോളജിനെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഹൈബ്രിഡ് ടോപ്പോളജി. ഹൈബ്രിഡ് ടോപ്പോളജി എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് പറയുക, മൊത്തത്തിലുള്ള ഒരു മിക്സ് ആയിരിക്കും. അതായത് എ ഹൈബ്രിഡ് ടോപ്പോളജി ഈസ് എ ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക് ടോപ്പോളജി ദാറ്റ് യൂസസ് ടു ഓർ മോർ ഡിഫറെൻ്റ് നെറ്റ്വർക്ക് ടോപ്പോളജി. രണ്ടോ അതിൽ കൂടുതലോ നെറ്റ്വർക്ക് ടോപ്പോളജികളുടെ ഒരു ഗ്രൂപ്പാണ് ഹൈബ്രിഡ് ടോപ്പോളജി. ഹൈബ്രിഡ് ടോപ്പോളജി ഈസ് എ ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക് ടോപ്പോളജി ദാറ്റ് യൂസസ് ടു ഓർ മോർ ഡിഫറിങ് നെറ്റ്വർക്ക് ടോപ്പോളജീസ്. രണ്ടോ അതിൽ കൂടുതലോ ടൈപ്പ് നെറ്റ്വർക്ക് ചേർന്നതാണ് ഒരു ഹൈബ്രിഡ് ടോപ്പോളജി. ദീസ് ടോപ്പോളജീസ് ക്യാൻ ബി ഇൻക്ലൂഡഡ് എ മിക്സ് ഓഫ് ബസ് ടോപ്പോളജി, മെഷ് ടോപ്പോളജി, റിംഗ് ടോപ്പോളജി, സ്റ്റാർ ടോപ്പോളജി ആൻഡ് ട്രീ ടോപ്പോളജി. ഇതെല്ലാം ഇതിനകത്ത് മിക്സ് ആവാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഹൈബ്രിഡ് ടോപ്പോളജി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നേരത്തെ നമ്മൾ പഠിച്ച എല്ലാ ടോപ്പോളജിയും ഇതിന് അകത്ത് ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ദ ചോയ്സ് ടു യൂസ് എ ഹൈബ്രിഡ് ടോപ്പോളജി ഓവർ എ സ്റ്റാൻഡേർഡ് ടോപ്പോളജി ഡിപ്പെൻഡ്സ് ഓൺ ദ നീഡ്സ് ഓഫ് എ ബിസിനസ്, സ്കൂൾ ഓർ ദ യൂസേഴ്സ്. അപ്പോൾ ഒരു യൂസറിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ് ഈ ഹൈബ്രിഡ് ടോപ്പോളജിയിൽ എന്തൊക്കെ ടോപ്പോളജിയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഓക്കെ, ദ ചോയ്സ് ഓഫ് ഹൈബ്രിഡ് ടോപ്പോളജി ഓവർ എ സ്റ്റാൻഡേർഡ് ടോപ്പോളജി ഡിപ്പെൻഡ്സ് ഓൺ ദ നീഡ്സ്. ഓക്കെ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് ഈ ടോപ്പോളജി നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ദ നമ്പർ ഓഫ് കമ്പ്യൂട്ടേഴ്സ്, ദെയർ ലൊക്കേഷൻ ആൻഡ് ഡിസൈഡ് നെറ്റ്വർക്ക് പെർഫോമൻസ് ഓൾ ആർ ഫാക്ടേഴ്സ് ഇൻ ദ ഡിസിഷൻ. ഓക്കെ, എത്ര കമ്പ്യൂട്ടർ ഉണ്ട്, ഓക്കെ ആ കമ്പ്യൂട്ടർ കൊണ്ട് എന്തൊക്കെ വർക്കാണ് ചെയ്യുന്നത്, ആ നെറ്റ്വർക്കിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, ഏതൊക്കെ ടൈപ്പ് നെറ്റ്വർക്കിംഗ് ആണ്, ഏതൊക്കെ ടോപ്പോളജിയാണ് നേരത്തെ യൂസ് ചെയ്തിട്ടുള്ളത്, അതൊക്കെ നോക്കിയിട്ടാണ് ഈ ഹൈബ്രിഡ് ടോപ്പോളജി തീരുമാനിക്കുന്നത്. The two most commonly used type of hybrid topologies are star ring hybrid topology, star bus hybrid topology. Okay, adana common aayittu use cheyina hybrid topology. Adu thaale picture undu, adhaadu star ring pole thana star bus idu kaanichara. Star ring nu parayunnathu idana oru റിങ് ടോപ്പോളജി ഉണ്ടാവും. ഓക്കെ, റിങ് ടോപ്പോളജിയിലോട്ട്, റിങ് ടോപ്പോളജിനകത്തോട്ട് സ്റ്റാർ ടോപ്പോളജി കണക്ട് ചെയ്യും. ഇങ്ങനെയാണ് സ്റ്റാർ റിങ് ടോപ്പോളജി ഉണ്ടാവുന്നത്. താഴെ കാണുന്ന 5 കമ്പ്യൂട്ടർ സ്റ്റാർ അല്ല റിങ് ടോപ്പോളജിയാണ്. ആ റിങ് ടോപ്പോളജിയിലേക്ക് ഈ 3 കമ്പ്യൂട്ടറും ഒരു സെൻട്രൽ ഡിവൈസും ചേർന്നിട്ടുള്ള ഒരു സ്റ്റാർ ടോപ്പോളജി ആഡ് ചെയ്യാണ്. ഓക്കെ, അങ്ങനെയുള്ള ഒന്നിൽ കൂടുതൽ സ്റ്റാർ ടോപ്പോളജി ഒരു റിംഗ് ടോപ്പോളജിയിലോട്ട് ആഡ് ചെയ്യുന്നതാണ് സ്റ്റാർ റിംഗ് ടോപ്പോളജി, സ്റ്റാർ റിംഗ് ഹൈബ്രിഡ് ടോപ്പോളജി. ഓക്കെ, ഒന്ന് നോക്കാം നമുക്ക്. സ്റ്റാർ റിംഗ് ഹൈബ്രിഡ് ടോപ്പോളജി, എ സ്റ്റാർ റിംഗ് ഹൈബ്രിഡ് ടോപ്പോളജി ഈസ് എ കോമ്പിനേഷൻ ഓഫ് സ്റ്റാർ ടോപ്പോളജി ആൻഡ് റിംഗ് ടോപ്പോളജി. ടു ഓർ മോർ സ്റ്റാർ ടോപ്പോളജീസ് ആർ
connected together through a ring topology. Okay, രണ്ടോ അതിൽ കൂടുതലോ സ്റ്റാർ ടോപ്പോളജിയെ ഒരു റിംഗ് ടോപ്പോളജിയിലേക്ക് കണക്ട് ചെയ്യുന്നതാണ് സ്റ്റാർ റിംഗ് ഹൈബ്രിഡ് ടോപ്പോളജി. ആ ചിത്രമാണ് ഇവിടെ കാണുന്നത്, സ്റ്റാർ റിംഗ് ഹൈബ്രിഡ് ടോപ്പോളജി. പിന്നുള്ളത് സ്റ്റാർ ബസ് ഹൈബ്രിഡ് ടോപ്പോളജി, അതിൻ്റെ ചിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ. ഒരു ബസ് ടോപ്പോളജി ഉണ്ട്, സ്ട്രെയിറ്റ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് ഒരു സെൻട്രൽ കേബിളിലോട്ട് അല്ലേ. ഒരു സെൻട്രൽ കേബിളിലോട്ട് ഒരു ബസ് ടോപ്പോളജി ഉണ്ട്, അതിനകത്തോട്ടാണ് മറ്റ് സ്റ്റാർ ടോപ്പോളജി കണക്ട് ചെയ്യുന്നത്. എ സ്റ്റാർ ബസ് ഹൈബ്രിഡ് ടോപ്പോളജി ഈസ് എ കോമ്പിനേഷൻ ഓഫ് സ്റ്റാർ ടോപ്പോളജി ആൻഡ് ബസ് ടോപ്പോളജി. ടു ഓർ മോർ സ്റ്റാർ ടോപ്പോളജീസ് ആർ കണക്റ്റഡ് ടുഗദർ ത്രൂ എ ബസ് ടോപ്പോളജി. അതാണ് സ്റ്റാർ ബസ് ഹൈബ്രിഡ് ടോപ്പോളജി, അതിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നും ഇതിലും നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ചോയ്സ് നമ്മുടെ യൂസറിൻ്റെ ആവശ്യത്തിനനുസരിച്ചായിരിക്കും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗം തന്നെയാണ്, നെറ്റ്വർക്ക് ഈസ് എ കളക്ഷൻ ഓഫ് കമ്പ്യൂട്ടർ സെർവേഴ്സ്. ഓക്കെ, ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്താണ് കളക്ഷൻ ഓഫ് കമ്പ്യൂട്ടർ സെർവർ മെയിൻ ഫ്രെയിംസ് നെറ്റ്വർക്ക് ഡിവൈസസ് പെരിഫറൽസ് ഓർ അതർ ഡിവൈസസ് കണക്റ്റഡ് ടു അനദർ നെറ്റ്വർക്ക് ടു അലോ ദ ഷെയറിംഗ് ഡാറ്റ. ഇത് ഈ നോട്ടിൽ വരേണ്ട ഭാഗമല്ല, ഇതിൽ വന്നു പോയതാണ്. ഓക്കെ, പിന്നെ അഡ്വാൻറ്റേജസ് ഓഫ് ഹൈബ്രിഡ് ടോപ്പോളജി. Hybrid topology combines the benefit of different type of topologies in the one topology. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ സ്റ്റാർ റിംഗ് ടോപ്പോളജി ആണെങ്കിൽ ഇതിൻ്റെ ബെനിഫിറ്റ് രണ്ട് ബെനിഫിറ്റ് വരും അല്ലേ. സ്റ്റാർ ടോപ്പോളജിയുടെ ബെനിഫിറ്റും വരും, റിംഗ് ടോപ്പോളജിയുടെ ബെനിഫിറ്റും വരും. Can be modified as per requirement. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സ്റ്റാർ ടോപ്പോളജിയിലോ അല്ലെങ്കിൽ റിംഗ് ടോപ്പോളജിയിലോ ഉള്ള കമ്പ്യൂട്ടറിൽ നമുക്ക് മോഡിഫിക്കേഷൻ വരുത്താൻ പറ്റും. ഇറ്റ് ഈസ് എക്സ്ട്രീംലി ഫ്ലെക്സിബിൾ. ഓക്കെ, ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ തന്നെ നമുക്ക് കൂടുതൽ കമ്പ്യൂട്ടർ ആഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ സാധിക്കും. ഇറ്റ് ഈസ് വെരി റിലയബിൾ. ഒരു നെറ്റ്വർക്ക് കംപ്ലൈൻ്റ് ആയാലും മറ്റുള്ള നെറ്റ്വർക്കിൽ വർക്ക് നടന്നോളൂ, വർക്ക് പെൻഡിങ് ആവില്ല. ഇറ്റ് ഈസ് ഈസി സ്കെയിലബിൾ ആസ് ഹൈബ്രിഡ് നെറ്റ്വർക്ക് ആർ ബിൽറ്റ് ഇൻ ഫാഷൻ വിച്ച് ബിൽറ്റ് ഇൻ എ ഫാഷൻ വിച്ച് എനേബിൾസ് ഫോർ ഈസി ഇൻ്റഗ്രേഷൻ ഓഫ് ന്യൂ ഹാർഡ്വെയർ കമ്പോണൻസ്. ഓക്കെ, അപ്പോൾ ഇത് സ്കെയിലബിൾ ആണ്, അതും നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, വേറെ രീതിയിൽ പറയുന്നുള്ളൂ. കാര്യം കൂടുതൽ കമ്പ്യൂട്ടറുകൾ ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു നെറ്റ്വർക്ക് അതിൻ്റെ സ്കെയില്, അതായത് നമുക്ക് കൂടുതൽ ഹൈ ലെവലിലോട്ട് നെറ്റ്വർക്കിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. എറർ ഡിറ്റക്ഷൻ ആൻഡ് ട്രബിൾ ഷൂട്ടിംഗ് ഈസ് ഈസി, അതും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ ഏത് കമ്പ്യൂട്ടറിലാണ് കംപ്ലൈൻറ്റ്, ഏത് ഭാഗത്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഹാൻഡിൽസ് ലാർജ് വോളിയം ഓഫ് ട്രാഫിക്, കൂടുതൽ ട്രാഫിക്കിനെ അതായത് ഡാറ്റ ട്രാഫിക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ക്രിയേറ്റ് ലാർജ് നെറ്റ്വർക്ക്, വലിയ കോളേജുകളിലേക്കും വലിയ നെറ്റ്വർക്കൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഇത് ഉപയോഗിക്കും. കോളേജുകളിലേക്ക് എന്ന് മാത്രമല്ല വലിയ സിറ്റികളിലേക്കും കൺട്രി മുഴുവനായിട്ടും ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഇത്തരത്തിലുള്ള നെറ്റ്വർക്ക് ഉപയോഗിക്കാം. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ക്രിയേറ്റ് ഫോർ ലാർജ് നെറ്റ്വർക്ക്. ഡിസഡ്വാൻറ്റേജസ് നോക്കാം. ഇറ്റ് ഈസ് എ ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക് എക്സ്പെൻസീവ്. അപ്പോൾ ഇത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള നെറ്റ്വർക്കാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, ഏത് ഹൈബ്രിഡ് ടോപ്പോളജി ആയാലും അതിനകത്ത് സ്റ്റാർ ടോപ്പോളജി വരുന്നുണ്ട്, റിംഗ് അല്ലെങ്കിൽ ബസ് ടോപ്പോളജി മിക്സ് ആവുന്നുണ്ട്. അപ്പോൾ അതിനകത്ത്
സെൻട്രൽ ഡിവൈസുകൾ വരുന്നുണ്ട്, കൂടുതൽ കമ്പ്യൂട്ടറുകൾ വരുന്നുണ്ട്, കൂടുതൽ കേബിൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ കൂടുതൽ ഇന്റർമീഡിയറ്റ് ഡിവൈസസ് അതായത് സ്വിച്ചുകളും ഹബ്ബുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് കൂടുതലാണ്. ഡിസൈൻ ഓഫ് ഹൈബ്രിഡ് നെറ്റ്വർക്ക് ഈസ് വെരി കോംപ്ലക്സ്. അതിൻ്റെ നെറ്റ്വർക്ക് ഡിസൈനിങ് കോംപ്ലിക്കേറ്റഡ് ആണ്. ദർ ഇസ് എ ചേഞ്ച് ഹാർഡ്വെയർ ഇൻ ഓർഡർ ടു കണക്ട് ടോപ്പോളജി വിത്ത് അനദർ ടോപ്പോളജി. അപ്പോൾ ഒരു ടോപ്പോളജിയിൽ നിന്ന് മറ്റൊരു ടോപ്പോളജിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഹാർഡ്വെയർ ചേഞ്ചസുകൾ വരുത്തണം. ഇപ്പോൾ ഒരു സ്റ്റാർ ടോപ്പോളജിനകത്ത് നിന്ന് എന്താണ് സ്റ്റാർ റിംഗ് ടോപ്പോളജിനകത്ത് നിന്ന് സ്റ്റാർ ബസ് ടോപ്പോളജിയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഹാർഡ്വെയർ ചേഞ്ചസുകൾ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. യൂഷ്വലി ഹൈബ്രിഡ് ആർക്കിടെക്ചേഴ്സ് ആർ യൂഷ്വലി ലാർജർ ഇൻ സ്കെയിൽസ്, സോ ദേ റിക്വയർ എ ലോട്ട് ഓഫ് കേബിൾസ് ആൻഡ് ഇൻസ്റ്റലേഷൻ പ്രോസസ്. ഒക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. കൂടുതൽ കേബിൾ വേണ്ടി വരും, കൂടുതൽ ഡിവൈസുകൾ വേണ്ടി വരും. ഹബ്സ് വിച്ച് ആർ യൂസ്ഡ് ടു കണക്ട് ടു ഡിസ്റ്റിങ്ക്ട് നെറ്റ്വർക്ക് ആർ വെരി കോസ്റ്റ്ലി. ഓക്കെ, ഹബ്ബുകളും സ്വിച്ചുകളൊക്കെ കോസ്റ്റ്ലി ആണ്. ആൻഡ് ഹബ്സ് ആർ ഡിഫറെൻ്റ് ഫ്രം ആസ് യൂഷ്വൽ ഹബ്സ്. നോർമൽ ഹബ്ബ് പോലെയല്ല, ഹബ്സ് ആർ ഡിഫറെൻ്റ് ഫ്രം യൂഷ്വൽ ഹബ്ബ് ആസ് ദേ നീഡ് ടു ബി ഇൻ്റലിജൻറ്റ് ഇനഫ് ടു വർക്ക് വിത്ത് ഡിഫറെൻ്റ് ആർക്കിടെക്ചർ. ഇപ്പോൾ നോർമൽ ഒരു ഹബ്ബല്ല, കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള ഇൻ്റലിജൻറ്റ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെയുള്ള, അതായത് ഡിസിഷൻ ടേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്ന ഹബ്ബുകളൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള ഹൈ എൻഡ് ആയിട്ടുള്ള നെറ്റ്വർക്കിങ്ങൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇൻസ്റ്റാളേഷൻ ഈസ് ഡിഫിക്കൽട്ട് പ്രോസസ്. അപ്പോൾ ഇതൊക്കെ ഇത്തരത്തിലുള്ള ഇൻസ്റ്റാളേഷനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് തന്നെ വേണം, അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്, ഇൻസ്റ്റാളേഷനും മെയിൻ്റനൻസൊക്കെ ഡിഫിക്കൽട്ടാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഞാൻ ഇനി വീഡിയോസ് ഇടുന്ന സമയത്ത് അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.